നീ അന്ന് പറഞ്ഞ മാതിരി ഡിയോംസിന്റെ വില്ല ഞാൻ അങ്ങ് എടുത്ത്. ഇപ്പോ എന്റെ ഫാമിലി വളരെ ഹാപ്പി. യാഥാർത്ഥ്യമാക്കാം വീടെന്ന സ്വപ്നം. ഡി ഹോംസ് വില്ലാസ് മഞ്ചേരി. പ്രത്യുൽപാദനം തടയാൻ ആവിഷ്കരിച്ച അനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി പുനരാരംഭിച്ച് മഞ്ചേരി നഗരസഭ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു. വെറ്റിനറി ഡോക്ടർമാരുടെ സഹായത്തോടെ തുടക്കം കുറിച്ച എ ബി സി പദ്ധതിയിൽ പിടികൂടിയ നായകളെ ശസ്ത്രക്രിയയിലൂടെ വന്ധീകരിച്ചതിനു ശേഷം 4 ദിവസം പരിചരണം നൽകി പിടികൂടിയ സ്ഥലത്ത് തന്നെ തുറന്നുവിടുകയും ചെയ്യും. വന്ധീകരിച്ച നായകളെ തിരിച്ചറിയാൻ ചെവിയിൽ അടയാളവും രേഖപ്പെടുത്തും. വൈസ് ചെയർപേഴ്സൺ ബീന ജോസഫ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജസീന അലി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി എം നാസർ, കൗൺസിലർ എൽ സി, തലാപ്പിൽ അബ്ദുള്ള, വെറ്റിനറി ഡോക്ടർമാർ, മുനിസിപ്പൽ സെക്രട്ടറി സതീശൻ എന്നിവർ പങ്കെടുത്തു. മഞ്ചേരി നഗരസഭയിൽ പട്ടികളുടെ ശല്യം കൂടിയ സാഹചര്യത്തിൽ പട്ടികളെ കൊല്ലാൻ പറ്റില്ല എന്നുള്ളൊരു നിർദ്ദേശമുള്ളത് കൊണ്ടും നഗരസഭ ഈ പട്ടികളുടെ പെരുകൽ കുറക്കുന്നതിന് വേണ്ടി, കൂടുതൽ പട്ടികൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രജനനം നടത്തുന്നതിനാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തുമായി സംയോജിച്ചിട്ടാണ് നഗരസഭ ഇത് ചെയ്യുന്നത്. നഗരസഭയിലെ മൊത്തം പട്ടികളെയും അതാത് സ്ഥലങ്ങളിൽ ചെന്ന് ഇവർ ജില്ലാ കുടുംബശ്രീ മുഖേനയാണ് ഇത് നടത്തുന്നത്. കുടുംബശ്രീ മുഖേന അവർ വണ്ടിയിൽ കൊണ്ടു വന്ന് ഈ ബസ്സിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ചെയ്ത് 4 ദിവസം അവരെ സംരക്ഷിക്കുകയും അവർക്ക് അവരുടെ എല്ലാ ഓപ്പറേഷൻ ചെയ്ത ആ പ്രയാസം മാറിയ ഉടനെ കിട്ടിയ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിടുകയും ചെയ്യുകയാണ് നഗരസഭ ചെയ്യാൻ പോകുന്നതെന്ന്. ന്യൂസ് ഡെസ്ക്, പട്ടണവിശേഷം ടിവി.